question 4 edukka next minus 1 1 minus cheyga next 7 add cheyga ibide ini 6 e ullu alle appo 7 add cheyan endha ippo nammal padicha formula yes plus 10 minus 3 ibide answer ethrayana namukku kittiyikkunnathu 10s inde column il 1 alle adu 10 okay ibide 0 aanallo 1 0 10 okay ഇതിക്ക് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് അടുത്ത ക്വസ്റ്റ്യൻ 7 9 9 ആഡ് ചെയ്യേണ്ട ഫോർമുല ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് 9 ആഡ് ചെയ്യാനായിട്ടുള്ള ഫോർമുല 9 ന്റെ ഫ്രണ്ട് 9 ന്റെ കൂടെ എത്ര കൂടെ ആഡ് ചെയ്താലാണ് 10 ആവുക 1 അപ്പോൾ ആ 1 മൈനസ് ചെയ്തിട്ട് എത്ര ആഡ് ചെയ്യണം 10 ആഡ് ചെയ്യുക നെക്സ്റ്റ് 3 3 ഇവിടെ നേരിട്ട് നമുക്ക് എടുക്കാമല്ലോ ആൻസർ എത്ര കിട്ടിയപ്പോൾ 19 ആണ് 7 plus 9 plus 3 എന്ന് പറയുന്നതിന്റെ ആൻസർ എത്രയാണ് 19 അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 3 plus 7 ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 7 ന്റെ കൂടെ എത്ര കൂടെ ആഡ് ചെയ്താലാണ് 10 ആവുന്നത് 3 അല്ലേ അപ്പോൾ ആ 3 മൈനസ് ചെയ്യണം 10 ആഡ് ചെയ്യണം 10 മൈനസ് 3 ചെയ്തപ്പോൾ നമുക്ക് 7 ആഡ് ആയി ഇതിന്റെ കൂടെ നെക്സ്റ്റ് മൈനസ് 5 മൈനസ് 5 ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ 10 മൈനസ് ചെയ്യുക എന്നിട്ട് 5 ന്റെ ഫ്രണ്ട് ആരാണ് 5 ന്റെ കൂടെ എത്ര കൂടെ കൂടിയാലാണ് 10 ആകുന്നത് 5 കൂടെ ആ 5 ഇവിടെ ആഡ് ചെയ്യുക അപ്പോൾ ആൻസർ എത്ര കിട്ടും 5 അടുത്ത ക്വസ്റ്റ്യൻ 3 5 7 7 ആഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക ആൻസർ 15 നെക്സ്റ്റ് 1 8 7 7 ആഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക നെക്സ്റ്റ് 3 ആൻസർ എത്രയാണ് 18 1 8 അല്ലേ ഇവിടെ 10s ന്റെ കോളത്തിൽ 1 ഉം 1s ന്റെ കോളത്തിൽ 8 ഉം ഓക്കേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 9 plus 7 minus 5 ഫസ്റ്റ് 9 എടുക്കുക നെക്സ്റ്റ് 7 എടുക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്തിട്ട് 3 മൈനസ് ചെയ്യുക നെക്സ്റ്റ് മൈനസ് 5 5 നേരിട്ട് മൈനസ് ചെയ്യാം ആൻസർ എത്ര കിട്ടി 11 അല്ലേ ഓക്കെ നെക്സ്റ്റ് 1 4 plus 7 ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്തിട്ട് 3 മൈനസ് ചെയ്യുക ദെൻ മൈനസ് 1 1 മൈനസ് ചെയ്യുക ആൻസർ എത്ര കിട്ടി 10 എന്തുകൊണ്ടാണ് ഇത് 1 ഉം 10സിന്റെ കോളത്തിൽ 1 ബീഡും ടച്ച് ചെയ്തിട്ടുണ്ട് 1സിന്റെ കോളത്തിൽ ഒന്നും ടച്ച് ചെയ്തിട്ടില്ല സീറോ ബീഡ്സ് ആണ് ടച്ച് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ 1 0 കൂടെ ചേർത്തിട്ട് 10 എന്ന രീതിയിൽ വായിക്കുന്നത് ഓക്കേ 7 1 plus 7 plus 7 ചെയ്യാനായിട്ട് ഇനി എടുക്കാൻ പറ്റോ 7 ഇവിടെ ഇല്ല അപ്പോൾ എന്താണ് ഫോർമുല 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക ആൻസർ 15 9 minus 5 plus 7 plus 7 ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക ആൻസർ 11 ഓക്കെ ഇനി താഴത്തെ ബോക്സിലെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 28 20 1സിന്റെ കോളത്തിൽ 8 എടുക്കുക നെക്സ്റ്റ് മൈനസ് 5 5 ഇതിൽ നിന്ന് മൈനസ് ചെയ്യുക പ്ലസ് 7 പ്ലസ് 7 ചെയ്യാനായിട്ട് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക ദെൻ ആഡ് 4 4 ആഡ് ചെയ്യുക നേരിട്ട് ആഡ് ചെയ്യുക ആൻസർ 34 അടുത്ത ക്വസ്റ്റ്യൻ 32 1 7 7 ആഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക നെക്സ്റ്റ് 6 ആഡ് ചെയ്യുക ആൻസർ എത്രയാണ് 46 നെക്സ്റ്റ് 1 21 പ്ലസ് 3 പ്ലസ് 7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3 ദെൻ മൈനസ് 1 ആൻസർ ഈസ് 30 30 ഇവിടെ 10സിന്റെ കോളത്തിൽ 3 വൺസിന്റെ കോളത്തിൽ ഒന്നും ടച്ച് ചെയ്തിട്ടില്ല 0 എന്നുള്ള ഇതിലാണ് 30 എന്നുള്ള ആൻസർ വന്നിരിക്കുന്നത് നെക്സ്റ്റ് 1 64 അപ്പോൾ ബീഡിന്റെ എല്ലാം വാല്യൂ 5 ആണ് ഇത് 10സിന്റെ കോളത്തിൽ ആയതു കാരണം ഇത് 50 പ്ലസ് 10 60 ഇവിടെ വൺസിന്റെ കോളത്തിൽ 4 64 ദെൻ പ്ലസ് 7 പ്ലസ് 7 ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് 10 ആഡ് ചെയ്യുക 3 മൈനസ് ചെയ്യുക ദെൻ 2 ആഡ് ചെയ്യുക ദെൻ 5 ആൻസർ എത്രയാണ് 78 നെക്സ്റ്റ് 1 41 7 ആഡ് ചെയ്യുക ഓക്കെ നേരിട്ട് ഇവിടെ 7 ആഡ് ചെയ്യാൻ സാധിക്കും അഗെയിൻ 7 എടുക്കാനായിട്ട് എന്ത് ചെയ്യണം
10 ആഡ് ചെയ്യണം. ഇവിടെ നോക്കുക, ഇവിടെ 10 ഉണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അപ്പർ ബീഡ് 50 എടുത്ത് 40 മൈനസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ ഓൾറെഡി 10 ആഡ് ആയി കഴിഞ്ഞു. ഇനി ആരാണ് 7 ഫ്രണ്ട്? 3 മൈനസ് ചെയ്യുക. നെക്സ്റ്റ് 1 4 ആഡ് ചെയ്യുക. ആൻസർ 59. ഇത് സ്മോൾ ഫ്രണ്ട്സിന്റെ ഫോർമുല പഠിക്കുമ്പോഴാണ് ഇത് നിങ്ങൾ പഠിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് വന്നതുകൊണ്ട് കാണിച്ചതാണ്. അപ്പൊ ഇനി വീണ്ടും ഒരുപാട് കണക്കുകൾ ഇതേപോലത്തെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായി മനസ്സിലാവും. ഓക്കെ, നെക്സ്റ്റ് 1 39. 7 ആഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? 10 ആഡ് ചെയ്യുക, 3 മൈനസ് ചെയ്യുക. നെക്സ്റ്റ് 2 ആഡ് ചെയ്യുക. നെക്സ്റ്റ് -3 മൈനസ് ചെയ്യുക. ആൻസർ 45. നെക്സ്റ്റ് 1 53. 7 ആഡ് ചെയ്യാനായിട്ട് 10 ആഡ് ചെയ്യുക, 3 മൈനസ് ചെയ്യുക. അടുത്ത എത്രയാണ്? 4 ആഡ് ചെയ്യുക. നെക്സ്റ്റ് 5 ആഡ് ചെയ്യുക. ആൻസർ എത്രയാണ്? 69. നെക്സ്റ്റ് 1 64. ആഡ് 7 ആഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? 10 ആഡ് ചെയ്യുക, 3 മൈനസ് ചെയ്യുക. നെക്സ്റ്റ് നമ്പർ 2 ആഡ് ചെയ്യുക. നെക്സ്റ്റ് 3 മൈനസ് ചെയ്യുക. ആൻസർ എത്രയാണ്? 70. ഓക്കെ, 70 ആണ് കേട്ടോ. ഇത് ടെൻസിന്റെ പ്ലേസിലാണ് 7 വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് 70 ആയത്. ഓക്കെ, നെക്സ്റ്റ് 1 79. പ്ലസ് 7 ചെയ്യാൻ എന്ത് ചെയ്യണം? പ്ലസ് 10 മൈനസ് 3. നെക്സ്റ്റ് പ്ലസ് 1 ആഡ് ചെയ്തു. നെക്സ്റ്റ് 2 ആഡ് ചെയ്തു. ആൻസർ 89. നെക്സ്റ്റ് 1 31 + 3 പ്ലസ് 7 ചെയ്യാനായിട്ട് പ്ലസ് 10 മൈനസ് 3. ദെൻ 5 ആഡ് ചെയ്യുക. ആൻസർ എത്രയാണ്? 46. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 19 എടുത്തു. -6 മൈനസ് ചെയ്തു. +7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3. ദെൻ +3 + 6. ആൻസർ എത്രയാണ്? 29. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 23 + 7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3. ദെൻ +4 - 3 + 5. ആൻസർ 36. അടുത്ത ക്വസ്റ്റ്യൻ 21 + 2 + 7 ചെയ്യാനായിട്ട് പ്ലസ് 10 മൈനസ് 3. ദെൻ +4. ആൻസർ 34. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 68 + 1 + 7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3. ദെൻ +9 ചെയ്യാനായിട്ട് പ്ലസ് 10 മൈനസ് 1. 9 ഫ്രണ്ട് ആണ് 1. അതായത് 9 കൂടെ എത്ര കൂടെ ആഡ് ചെയ്താലാണ് 10 ആകുന്നത്? 1. ആ 1 മൈനസ് ചെയ്യുക, 10 ആഡ് ചെയ്യുക. നേരിട്ട് 9 ആഡ് ചെയ്യാനായിട്ടില്ലെങ്കിൽ 9 ഫ്രണ്ട് 1. ആ 1 ഫ്രണ്ട് ആയിട്ട് വന്നത് എങ്ങനെയാണ്? 9 കൂടെ എത്ര കൂടെ ആഡ് ചെയ്താലാണ് 10 ആകുന്നത്? 1 കൂടെ. ആ 1 മൈനസ് ചെയ്യുക, എന്നിട്ട് 10 ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ എത്രയാണ് കിട്ടിയിരിക്കുന്നത്? 85. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 74. +7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3. ദെൻ +6. അടുത്ത നമ്പർ എത്രയാണ്? +2. ദെൻ -6. 6 നേരിട്ട് മൈനസ് ചെയ്യുക. ഓക്കെ, ആൻസർ എത്രയാണ്? 83. ടെൻസിന്റെ കോളത്തിൽ 8 ഉം വൺസിന്റെ കോളത്തിൽ 3 ഉം. അപ്പോൾ അതെങ്ങനെയാണ് വായിക്കുന്നത്? 83. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഇപ്പോഴത്തെ റൈറ്റ് സൈഡിലായിട്ട് 35 +3 ആഡ് ചെയ്തു. +7 ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? പ്ലസ് 10 മൈനസ് 3. ദെൻ 4. ആൻസർ എത്രയാണ്? 49. നെക്സ്റ്റ് 1 74 -1 കുറയ്ക്കുക. +7 ചെയ്യാൻ പ്ലസ് 10 മൈനസ് 3. ദെൻ +6. ദെൻ +3. ആൻസർ എത്രയാണ്? 89. നെക്സ്റ്റ് 1 85
plus 4 plus 7 ചെയ്യാൻ plus 10 ചെയ്തു minus 3 ചെയ്യുക. Then plus 3 minus 9. 9 minus ചെയ്യുക. Answer 3 ആണ് 9090 അല്ലേ? ഇവിടെ 10s ന്റെ കോളത്തിൽ 9 വന്നു കഴിഞ്ഞാൽ ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 90 ആണ്. ഇവിടെ 1s ന്റെ കോളത്തിൽ ഏതെങ്കിലും ബീഡി ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ കൂടെ എടുക്കണം. ഇവിടെ ഒന്നും ടച്ച് ചെയ്യാത്തതുകൊണ്ട് 0 ആയതുകൊണ്ട് 90 തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ 69 plus 7. Plus 7 chain and the end plus 10 minus 3. Then plus 1. 1 add you do. Next plus 2. Then minus 6. Answer 3 and 73. Next question. 73 plus 7. Plus 7 chain plus 10 minus 3. Then again plus 7 chain and 8 to 7 add you do. Okay. അടുത്തത് പ്ലസ് ടു, ടു ആഡ് ചെയ്തു. നെക്സ്റ്റ് മൈനസ് വൺ, വൺ മൈനസ് ചെയ്തു. ആൻസർ എത്രയാണ്? 88. ഓക്കെ, അപ്പോൾ പ്ലസ് സെവൻ എന്നുള്ള ഇത് എങ്ങനെ ചെയ്യാം, ഫോർമുല എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ഈ പേജ് നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തനിയെ കുറെ കൂടെ കണക്കുകൾ ഇട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്, താങ്ക് യു.